പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വന്ദനമറിയിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. നമ്മുടെ എല്ലാ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാകും, ഗുരുക്കന്മാരുണ്ടാകും, നമുക്ക് നല്ല ഉപദേശങ്ങൾ പറഞ്ഞ് നമ്മളെ നല്ല രീതിയിൽ നടത്തുന്ന ആളുകളുണ്ടാകും, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും, നമ്മളെ കരുതുന്നവരുണ്ട്. നമ്മുടെ വിഷമഘട്ടങ്ങളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ തളരാതെ നമ്മളെ നിലനിർത്തുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ 1999 ബൈബിൾ കോളേജിൽ പോകുന്നത്. ബൈബിൾ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയൊരു പ്രതീക്ഷയായിട്ടാണ് ഈ ബൈബിൾ കോളേജിലേക്ക് ഇരുന്നത്. എന്താണ് അവിടെ ചിന്തിക്കുന്നത്? ബൈബിൾ കോളേജ് എന്ന് പറഞ്ഞാൽ വലിയൊരു ആത്മീയത്തിൻ്റെ ഒരു കൂമ്പാരമായിരിക്കും, അവിടെ ഭയങ്കര ആരാധനയും ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര അന്യഭാഷയും പ്രവചനവും ഒക്കെ ആയിരിക്കും എന്നുള്ള ഒരു വലിയ വലിയ പ്രവചനവും വലിയ പ്രസംഗങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ ബൈബിൾ കോളേജുകളിൽ ഈ പറയുന്ന ഒരു സംഭവങ്ങളുമില്ല. ആത്മീയതയില്ല, അല്ലെങ്കിൽ വലിയ ആരാധനകളില്ല, പ്രവചനങ്ങളില്ല. അപ്പം ആത്മീയത എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയ കാഴ്ചപ്പാടിൻ്റെ തെറ്റാണ് ഞാൻ ഈ പറയാൻ വന്നത്. അപ്പം ഞാൻ ഇതെല്ലാം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചപ്പോൾ ഞാൻ ഓർത്തു പരിപാടി നിർത്തി പോയേക്കാം. ഞാൻ റൂമിൽ പോയി എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞാൻ എന്തായാലും ഇനി ബൈബിൾ കോളേജിൽ പഠിക്കുന്നില്ല, ഇനി ഞാൻ വീട്ടിലേക്ക് പോവുക എന്ന് ചിന്തിച്ച് ഞാൻ ഈ വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിൽ എൻ്റെ ഒരു അധ്യാപകനെ, ബൈബിൾ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, റവറൻ്റ് സണ്ണി കെ ജോൺ, വലിയ അറിവുള്ളൊരു വ്യക്തിയാണ്, വലിയ അറിവുള്ളൊരു വ്യക്തി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ ഞാൻ ബൈബിൾ കോളേജിലെ പഠിത്തം നിർത്തി പോവുക. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് കാരണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ആത്മീയതയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ആ ഒന്ന് രണ്ട് ചിന്തകളാണ് എന്നെ വീണ്ടും ബൈബിൾ കോളേജിൽ പഠിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അതാണ് ഒരു നല്ല ഗൈഡർ, ഒരു പെർഫെക്റ്റ് അധ്യാപകൻ, നമ്മളുടെ വിഷമഘട്ടങ്ങളിൽ ഒരു വ്യക്തി നമ്മളോട് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത് എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ച എന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാജു ആത്മീയത്വത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയേക്കുന്നത്? അപ്പം ഞാൻ പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ചോദിച്ചു, ബൈബിൾ കോളേജുകളെ കുറിച്ച് എന്താണ് താങ്കൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബൈബിൾ കോളേജ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കോളേജ് പോലെ തന്നെയാണ്. സാധാരണ ഒരു കോളേജിൽ നിങ്ങൾ രാവിലെ പോകുന്നു, വൈകുന്നേരം മടങ്ങി വരുന്നു. സാധാരണ കോളേജുകളിലും 4-5 പീരീഡ് ക്ലാസ് നടക്കുന്നു, അതുപോലെ ബൈബിൾ കോളേജുകളിൽ നടക്കുന്നു. അധ്യാപകർ മാറി മാറി ഓരോ സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകരുന്നു. എങ്ങനെയാണോ ഒരു കോളേജ്, അതുപോലെയാണ് ഒരു ബൈബിൾ കോളേജ്. ഒരു സാധാരണ സെക്കുലർ കോളേജ് എങ്ങനെയാണ് നടക്കുന്നത്, അതുപോലെയാണ് ഒരു ബൈബിൾ കോളേജ്. അപ്പം അതുകൊണ്ട് സാജുവിൻ്റെ ആ കാഴ്ചപ്പാടിനാണ് വ്യത്യാസം വരേണ്ടത്. ഇവിടെ എന്തിനാണ് വന്നത്? ഇവിടെ വന്നത് ബൈബിൾ പഠിക്കാനാണ് വന്നത്. എന്ത്, ബൈബിൾ പഠിക്കാൻ വന്ന താങ്കൾ ഇവിടെ ആത്മീയതയുണ്ടോ? ഇവിടെ എല്ലാവരും അന്യഭാഷ പറയുന്നുണ്ടോ? അപ്പം നമ്മൾ ആത്മീയത എന്ന് കാഴ്ച കാണുന്നത് കുറേ അന്യഭാഷ പറയുന്നതും കൈയടിച്ചു ആത്മാവിലാകുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ അല്ലേ നമ്മളൊരു ആത്മീയത എന്ന് പറയുന്നത്? അദ്ദേഹം എന്നോട് പറഞ്ഞു, സഹോദര, നിങ്ങൾ ഇവിടെ രണ്ട് വർഷം മൂന്ന് വർഷം ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോൾ നിങ്ങളൊരു സാധാരണ കോളേജിൽ പോകുന്ന പോലെ തന്നെയാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ ഈ ബൈബിൾ കോളേജിൽ പഠിക്കാൻ വരുന്നവരൊന്നും ഭൂരിഭാഗം പേരും പൂർണ്ണമായി മാനസാന്തരപ്പെട്ടവരോ രക്ഷിക്കപ്പെട്ടവരോ ദൈവത്തെ കൂടുതൽ അറിയാനോ സുവിശേഷവേലോ ചെയ്യാൻ വേണ്ടി വരുന്നവരല്ല, അറിവ് സമ്പാദിക്കാൻ വേണ്ടി വരുന്നവരാണ്. ചില ആളുകൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. അതുകൊണ്ട് താങ്കൾ രണ്ട് വർഷം ഇവിടെ നിന്ന് ഈ ബൈബിൾ പഠിക്കുക, സാധാരണ ഒരു കോളേജിൽ പോകുന്നതുപോലെ പോവുക, മടങ്ങി വരിക. പക്ഷെ പഠിക്കുന്ന ബൈബിളാണ്, ബൈബിളുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് പഠിക്കുന്നത്. ചരിത്രം പഠിക്കുന്നുണ്ട്, മറ്റു മതങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഇതൊരു കോളേജാണ്. രാവിലെ കോളേജിൽ പോകുന്നു, ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുന്നു, പിന്നീട് പോകുന്നു, പഠിക്കുന്നു, തിരിച്ചു വരുന്നു.
വൈകുന്നേരം ഹോംവർക്ക് ചെയ്യുന്നു, ക്ലാസ് വർക്ക് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, പിന്നെ രാവിലെ എഴുന്നേൽക്കുന്നു, ഡെയിലി മടക്കാരി. അപ്പൊ അന്ന് ആ അച്ഛൻ എന്നോട് അങ്ങനെ സംസാരിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ സുവിശേഷ പ്രവർത്തനം ഒരുപക്ഷെ കാണാൻ സാധ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും, നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന ഓരോ വാക്കുകൾ, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന ചില ചിന്തകൾ, നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ചില ആശയങ്ങൾ, അത് അവരുടെ ജീവിതത്തെ വളരെ വ്യക്തമായിട്ട് സ്വാധീനിക്കും. അതുകൊണ്ട് ഒരു വ്യക്തി നമ്മുടെ അടുക്കിലേക്ക് വരുമ്പോൾ അവനോട് വ്യക്തമായും കൃത്യമായുമുള്ള ഉത്തരങ്ങൾ മാത്രമേ നമ്മൾ പറയാവുള്ളൂ. അവൻ്റെ ഭാവി ജീവിതത്തെ നയിക്കുന്ന, ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് അവന് വ്യക്തമായ ഒരു ഗൈഡറുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഗൈഡർ വേണം. അപ്പോൾ നമ്മൾ പറയുന്നത് ദൈവമാണ് നമ്മുടെ ഗൈഡർ. പക്ഷേ നമുക്ക് ഒരു ഗൈഡർ, നമുക്ക് ഭൂമിയിൽ നമ്മൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്ന ചില ആളുകൾ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മുടെ തെറ്റുകൾ കണ്ടാൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ അച്ഛൻ്റെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പിന്നെ പഠിച്ച് ബൈബിൾ കോളേജിൽ പഠിച്ച് ഗ്രാജുവേഷൻ നടത്തി, ഞാൻ സുവിശേഷ ഫീൽഡിലേക്ക് ഇറങ്ങി. ഒരുപക്ഷെ അന്ന് അദ്ദേഹം എന്നോട് ആ രീതിയിൽ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞില്ലായിരുന്നു, ഇന്ന് ഞാൻ ഈ ഫീൽഡിൽ കാണില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഒരു അധ്യാപകൻ്റെ, ഒരു ഗൈഡറുടെ, നല്ലൊരു ഒരു മാതൃകാ പുരുഷൻ്റെ ഒരു സഹായം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും ആത്മീയ ഫീൽഡിൽ നിൽക്കുന്ന അധ്യാപകരാണ്, ഗുരുക്കന്മാരാണെങ്കിൽ നമ്മുടെ ശിഷ്യന്മാരോടും നമ്മൾക്ക് ഈ രീതിയിൽ തന്നെ നല്ലൊരു ഗൈഡൻസ് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.